ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിലേക്ക് ഓണറിവിൽ വരാൻ ആഗ്രഹിക്കുന്നവർ പ്രീ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തപ്പോൾ അവരുടെ എത്രാഷ് പ്രീ രജിസ്ട്രേഷൻ റിജക്റ്റ് ആകാൻ ഇടയായി. ഒത്തിരി ഇപ്പോൾ അങ്ങനെ അവരുടെ രജിസ്ട്രേഷൻ റിജക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്, അവർക്ക് എന്താണ് അപ്രൂവൽ കിട്ടാത്തത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇറ്റ്സ് മീ സാം ജോസഫ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓണറിവിൽ ഇങ്ങോട്ട് ഖത്തറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, ഇന്ത്യയിൽ നിന്ന് ഓണറിവിൽ വരാൻ ആഗ്രഹിക്കുന്നവർ പ്രീ രജിസ്ട്രേഷൻ കൊടുത്തപ്പോൾ അവർക്ക് റിജക്റ്റായി. ഇങ്ങനെ ഒരു മെസ്സേജ്, അവരുടെ റിജക്റ്റ് ആകുമ്പോൾ അവർക്കൊരു മെസ്സേജ് ലഭിക്കും, അതിൽ നിങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ അറ്റാച്ച് ചെയ്യണം എന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓണറിവിൽ വരുന്നവർക്കാണ് ഇങ്ങനത്തെ റിജക്ഷൻസ് റിജക്റ്റ് ആകുന്ന മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താണ് ഇങ്ങനെ വരാൻ കാരണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ടെമ്പററി ആയിട്ട് ഒരു ഓണറിവിൽ വിസയിൽ വരുന്നവർക്ക് ഇപ്പോൾ നമുക്ക് 5000 റിയാല് ആദ്യം കയ്യിൽ എടുത്തുകൊണ്ട് വരാം, ഇപ്പം അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ബാങ്കിൽ 5000 ഈക്വലിന് തതുല്യമായ ഒരു എമൗണ്ട് ബാങ്കിൽ കാണിച്ചാലും മതിയായിരുന്നു. ഇൻ്റർനാഷണൽ ഡെബിറ്റ് കാർഡ് ഒരു ക്രെഡിറ്റ് കാർഡ് കാണിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ അത് അവർ കമ്പൽസറി ആക്കിയിട്ടുണ്ട്. കയ്യിൽ നമുക്ക് 5000 റിയാല് എടുത്തുകൊണ്ട് വരാൻ സാധിക്കുന്നതല്ല, പകരം ബാങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ വരുന്ന ആളുടെ ആരാണോ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ 5000 റിയാലിന് തുല്യമായ ഇന്ത്യൻ മണി ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് നിങ്ങളുടെ കയ്യിൽ ഇൻ്റർനാഷണൽ ക്രെഡിറ്റ് കാർഡ് ഒരു ഡെബിറ്റ് കാർഡ് അവരുടെ പേരിൽ തന്നെ, ട്രാവൽ ചെയ്യുന്ന ആളുടെ പേരിൽ തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്ക് ഇനിയും ഖത്തറിലേക്ക് ഓണറിവിൽ വരാൻ സാധിക്കുള്ളൂ. ഇന്ത്യ മാത്രമല്ല, ഈ 3 കൺട്രി, ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, ഈ 3 രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കാണ് ഇപ്പോൾ ഇത് ഒരു ഈ നിയമം വന്ന് ഉള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഓണറിൽ വരുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ 5000 റിയാല് കയ്യിൽ വെച്ചാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും പൈസയാണെങ്കിലും ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ എന്നീ 3 രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ക്യാഷ് എടുത്തുകൊണ്ട് ഓണറിൽ വിസയിൽ വരാൻ സാധിക്കത്തില്ല. ഇപ്പം കുടുംബമായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ ഫാമിലിയുടെ ആരാണ് ഫാമിലി ഹെഡ് അവരുടെ പേരിൽ കാർഡ് ഉണ്ടായിരിക്കണം. അവരുടെ അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ടിൽ 5000 റിയാലിന് തുല്യമായ ഇന്ത്യൻ മണി ഉണ്ടായിരിക്കണം. നിങ്ങൾ അറ്റാച്ച് ചെയ്യുമ്പോൾ 3 മന്ത്സ് ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാം അപ്ലൈ ചെയ്തവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാകും, അവർക്കെല്ലാം ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ചാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് റിസീവ് ആകുന്നുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് തന്നെ എൻ്റെ വീഡിയോ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻഫോർമേഷൻ ടിപ്സ് പിന്നെ ബ്ലോഗ്സ് ആണ് എൻ്റെ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രയോജനം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ദെൻ സൈനിങ് ഓഫ് ഫ്രം സാം ജോസഫ്.